ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഇവിടെ ഇന്ന് ഒരു സിമ്പിൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇവിടെ 1 കിലോ ചിക്കൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് എല്ലാം മസാലകളെല്ലാം തിരുമ്പി പുരട്ടി വയ്ക്കാം. അതിനായി ഞാൻ 2 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ്. അത് നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതാണ്, 1 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി പൂണ്ട് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തൈര്, ഇതെല്ലാം നമുക്ക് എല്ലാം മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് റെഡിയാക്കാം. ഇത് കുറച്ചു നേരം ഒരു ½ an hour റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് ഞാൻ ഇവിടെ ഒരു 4 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഫ്രൈ ചെയ്യാനിടാം. അതിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി നമുക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഫ്രൈ ആയിട്ട് കാണാം. ഇത് എന്റെ ചെറിയ മോളാണ്. അവൾക്ക് ഇങ്ങനെ ഇളക്കാന് കുക്കിങ്ങിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇത് സൺഡേ ആയതുകൊണ്ട് അവള് കുറച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പേര് അർപ്പിതയാണ്. ഇനി ഉള്ളി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്കൊരു മീഡിയം തക്കാളി ഇട്ട് കൊടുത്തു. സ്നോഫും കുറച്ച് ചേർത്ത് കൊടുത്തു. ഉള്ളി വഴറ്റുമ്പോൾ അങ്ങനെ ഉപ്പും ചേർത്ത് കൊടുത്തു. മോളാണ് ഇളക്കുന്നത്. അത് നമുക്ക് കുറച്ച് ഒരു ഉള്ളിയും തക്കാളിയും കുറച്ച് മാറ്റി നമുക്ക് അരച്ചെടുക്കാം. എന്നാലും ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്. ഉള്ളിയും തക്കാളിയും കുറച്ച് വൈറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അരച്ച് നമുക്കൊരു കൊഴുപ്പിന്, അതിനായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂ ചേർത്തിട്ടുണ്ട്. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് കാഷ്യൂം ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് തണുത്ത് അരച്ചിട്ട് കാണാം. ഉള്ളി തക്കാളി എല്ലാം ഞാൻ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ ഉള്ളി വൈറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് മോൾ ചിക്കൻ കറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത്യാവശ്യം സമയമായി. സൺഡേ ആയതുകൊണ്ട് അവൾക്ക് വിശക്കണു എന്ന് പറഞ്ഞ് അതിന് വെയിറ്റ് ചെയ്യുകയാണ്. ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം. ചിക്കൻ അങ്ങനെ ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. കുറുകി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് മോളോട് തന്നെ അഭിപ്രായം ചോദിക്കാം. മീനു
ചൂടുണ്ട് നോക്കിയിട്ട് ഊതൊന്ന്. സൂപ്പറായിരുന്നു. ഓക്കെ, താങ്ക് യു. നിങ്ങൾ ഇതുപോലെ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് എല്ലാം എന്നെ അറിയിക്കണം. ഓക്കെ, ബൈ.